രാമോട്ടാ, ഇനി നിർത്ത്, എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. ഒരു മണിക്കൂറിനുള്ളിൽ തീർക്കാം. എന്തിനാപ്പോ ഇത്ര ധൃതി വെച്ച് തീർക്കുന്നേ? ഇനി നാലഞ്ച് ദിവസത്തിന് എനിക്ക് വർക്ക്ഷോപ്പിലോട്ട് എത്തി നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ജോലിയൊക്കെ തീർത്തു വെച്ചിട്ട് പോണം. നാളെ മറ്റന്നാളായിട്ട് കൊടുക്കേണ്ടല്ലേ? അങ്ങനെ നീ പണിയണ്ട. നിന്നോട് ഞാൻ ഇന്ന് രാത്രി ജോലി ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ഇല്ല ചേട്ടാ. പാർട്ടികളോട്? പാർട്ടിക്കാരോട് ഞാൻ പറഞ്ഞു തന്നോളാം. നീ വീട്ടിൽ പോയി കിടന്നു. വീട്ടിൽ പോയാൽ എവിടുന്ന റെസ്റ്റ്? വീടിന് പൊള്ളപൂശലും പുരയുടെ വൃത്തിയാക്കലും അല്ലേ ജോലി? അവിടെ എന്നെ വിടൂല. നിന്നെ അവരെങ്ങനെ വിടാനാ? നീ അവന്റെ അരുമ ശിക്ഷനല്ലേ? ആ മതി, നിർത്തു നിർത്തു നിർത്തു. താങ്കളെ കഴിവെച്ച് പോയി കിടന്നുറങ്ങൂ. ചെല്ലു. നീ വിരലാവലിയ, ഞങ്ങളില്ലേ കൂടെ. രജിസ്റ്റർ മാരേജ് നടത്താനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തു കഴിഞ്ഞു. മാരേജ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും രഹസ്യമായിട്ട് താമസിക്കാനുള്ള എല്ലാ സൗകര്യവും ഏർപ്പാടാക്കി. നീ ഒരൊറ്റ കാര്യം മാത്രമേ ചെയ്യുള്ളൂ, ആരും അറിയാതെ ഗീത വിളിച്ചിറക്കേണ്ടി വരിക. എവിടേക്കാ കൊണ്ടിട്ടത്? ആ ബ്രിഡ്ജില്ലേ, നാഷണൽ ഹൈവേയിലെ ഡബിൾ ബ്രിഡ്ജ്. ആ അങ്ങോട്ട് വരാൻ പറ. പിന്നത്തെ കാര്യം നമുക്ക് അവിടെ തീരുമാനിക്കാം. എന്താ? അതെ. ശരി. ഏറ്റവും കൂടുതൽ മനസാന്നിധ്യം കാണിക്കേണ്ട സമയമാണിത്, അത് മറക്കരുത്. എന്റെ ഫ്രണ്ട്സ് എന്നോട് എത്രമാത്രം സിൻസിയർ ആണെന്ന് ഗീതയ്ക്ക് അറിയാമോ? എല്ലാ കാര്യങ്ങളും അവർ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഭാഗ്യം, ശ്രീനേട്ടന് ധൈര്യമില്ലെങ്കിലും കൂട്ടുകാർക്കെങ്കിലും അത് അല്പസ്വല്പം ഉണ്ടല്ലോ. കളിയാക്കൊന്നും വേണ്ട. ഗീത ഞാൻ പറഞ്ഞതുപോലെ ബ്രിഡ്ജിലെടുത്ത് എത്തും. എനിക്ക് ജീവൻ ഉണ്ടെങ്കിൽ. ഗീത വരുന്നുണ്ട്. നീ പോണ്ടല്ലേ? നീ പോയി കൂട്ടി. അതുവഴി കടന്നു വന്ന വണ്ടിയിലെങ്ങാനും നിന്നെ അറിയുന്ന ആരെങ്കിലും കാണും. അവരെങ്ങാനും പോയി നിന്റെ അച്ഛനോട് പറഞ്ഞു കൊടുത്താ നമ്മുടെ എല്ലാ പദ്ധതികളും പൊളി. എന്താ? റൈറ്റ്. ഞങ്ങൾ ഒരുപാട് ഏകമായി ഗീതയെ കാത്തു കേൾക്കുന്നു. ശ്രീനീട്ടനെവിടെ? അവിടെ ഉണ്ട്. കല്യാണം കഴിയുന്നതിന് മുമ്പ് രണ്ടുപേരെയും ഒരുമിച്ച് ഇന്ത ഇടത്തിൽ ആരും കാണണ്ടാന്ന് കരുതി അവർ താഴെ നിൽക്കുകയാണ് ഫോർ സേഫ്റ്റി. ശ്രീനിയുടെ അച്ഛന്റെ ആൾക്കാർ എങ്ങാനും കണ്ടാൽ ഒരേ കുഴപ്പമാകും. ജോണി പോ. റീസ്റ്റാർട്ടിനൊക്കെ എന്ത് വില ഇത്ര തിരക്ക്? പോവാന്ന്. പിന്നെ ഗീ നടന്ന് ക്ഷീണിച്ചു വന്നല്ലേ. ഇവിടെ നിന്ന് നേരം കളഞ്ഞാൽ എന്താ? ഗീതയുടെ കഴിഞ്ഞ താലി കെട്ടാൻ തരുത. അതല്ല, എക്സ്ക്യൂസ് മീ, പ്ലീസ് മീ. ശ്രീനി, നിനക്ക് എന്തായാലും ചുളിവിന് ഒത്തുകെട്ടിയ ഒരു സ്വത്ത്. അത് നിന്റെ നല്ല ഫ്രണ്ട്സായ ഞങ്ങളോട് ഷെയർ ചെയ്യുന്നേ നിനക്ക് വിരോധമൊന്നുമില്ലല്ലോ. എന്താ ജോണി പറയുന്നത്? അല്ല മണെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിനക്ക് എന്തായാലും ഇവളെ കൊണ്ട് വീട്ടിൽ ചെന്ന് കാണാൻ പറ്റത്തില്ല. ഇന്നല്ല, എത്ര കൊല്ലം കഴിഞ്ഞാലും പറ്റൂ. ഹേ ജോണി, നീ തമാശ പറയാണോ? ഇത്തരം കാര്യങ്ങളിൽ ഞാൻ തമാശ പറയത്തില്ലെന്ന് നിനക്കറിയത്തില്ലേ? എടാ, ഈ ക്യാമ്പസ് പ്രോഗ്രാമത്തിന് ഇത്രയൊക്കെ അർത്ഥമുള്ളൂ. പിന്നെ ഒരാൾ വായിക്കുന്നു, എല്ലാവരും ഇവിടെ അനുഭവിക്കുന്നു. താങ്ക്സ് ആണ്. സോ സിമ്പിൾ ജോണി, ഡോണ്ട് ബി എമോഷണൽ സീനി. നമ്മള് പഞ്ചവാണ്ടവന്മാർ, അവള് പാഞ്ചാരി. വി ആർ ഓൾ ബ്രദേഴ്സ്. എന്താ ശരിയല്ലേ? നിന്നെ ഞാൻ ശ്രീ, നീ ബഹളം ഉണ്ടാക്കരുത്. ബഹളം ഉണ്ടാക്കിയ നിന്നെ ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യേണ്ടി വരും. ഇത് തീരുമാനിച്ചുറച്ച കാര്യമാണ്, ഇതിന്റെ മാറ്റമില്ല. You bastard!
ചെറുതായിട്ട് ഒരു ആശയുണ്ട്. ചെല്ലടാ സ്വാമി. ഭൈരപ്പനാണേ എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല. പിന്നെ അവർ നിർബന്ധിച്ചത് കൊണ്ടാണ്.